കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ ചാപ്പന്തോട്ടത്തിനടുത്ത് കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടമാണ് എൻ്റെ പിറകിലായിട്ട് നിങ്ങൾ കാണുന്നത്. ഈ കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടം ആളുകൾക്കിടയിൽ തീരെ പ്രസിദ്ധമല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഈ പ്രസിദ്ധമല്ലാത്ത കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളുമായി കലിക്കറ്റ് ടൈംസിൻ്റെ മറ്റൊരു ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ മലയോര പ്രദേശമായ തൊട്ടിൽപ്പാലത്തുള്ള ഒരു കിടുക്കാച്ചി സ്ഥലമാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഇതേപോലെയുള്ള പ്രസിദ്ധമല്ലാത്ത അടിപൊളി സ്ഥലങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കലിക്കറ്റ് ടൈംസിൻ്റെ യൂട്യൂബ് ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പേര് നാഗപ്പാറ എന്നാണ്. കുറ്റ്യാടിയിൽ നിന്ന് വയനാട് റോഡിൽ പോകുമ്പോൾ ഏകദേശം ചാപ്പന്തോട്ടം എന്ന് പറയുന്ന പ്രദേശത്തു നിന്ന് വലത്തോട്ട് പോകുന്ന ഒരു റോഡുണ്ട്, പശുക്കടവിലോട്ട് പോകുന്ന റോഡ്. അവിടുന്ന് വലത്തോട്ട് കയറിയാലാണ് ഈ ഒരു പ്രദേശത്തെത്തുക. നാഗപ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശം ആണ് ഈ പുഴയുടെ ഒരു സൈഡിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ടത്ര ഈ ഒരു സ്ഥലത്തിന് നാഗപ്പാറ പുഴ എന്നൊക്കെ പറയുന്നത്. ഈ ഒരു പുഴ ഉത്ഭവിക്കുന്നത് ഏകദേശം ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ നമ്മൾ ഈ കാണുന്ന പാറ വഴി മേലോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തെത്തും. ചാപ്പന്തോട്ടം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് ഈ പുഴ ഉത്ഭവിക്കുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്നാൽ ഏകദേശം നമ്മൾ ആ കാണുന്ന മേലെയുള്ള പാറ മുതൽ ഇത്രയും വിശാലമായ ഒരു സ്ഥലത്ത് കുളിക്കാനും അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെ വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ കൂടിയാണ് ഇത്. നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താണ് എത്തിയത്. ചാപ്പന്തോട്ടം എത്തുന്നതിന് കുറച്ച് മുമ്പ് ഇതേപോലെ ഒരു കുരിശുപള്ളിയുടെ അടുത്തെത്തും. ആ കുരിശുപള്ളിയുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് ചെറുതായിട്ടുള്ളൊരു കട്ട് റോഡുണ്ട്. ഇവിടുന്ന് താഴോട്ടേക്കാണ് വെള്ളച്ചാട്ടം. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് ആദ്യം ഭക്ഷണം കഴിച്ചിട്ടാണ് താഴോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യം ചാപ്പന്തോട്ടത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാം. ചാപ്പന്തോട്ടത്തുള്ള കുരിശുപള്ളിയിൽ നിന്ന് കയറി വരുന്ന റോഡ് നമ്മളെത്തുന്നത് ഈ ഒരു പാലത്തിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. ഒന്ന് ഈ കാണുന്ന വെള്ളച്ചാട്ടം, മറ്റൊന്ന് നമുക്ക് ദൂരെ കാണാം. അവിടെയാണ് മെയിൻ വെള്ളച്ചാട്ടം. അവിടെ പോകാൻ പറ്റുമോ എന്നറിയില്ല, നോക്കേണ്ടി വരും. അടിപൊളി സ്ഥലം. നമുക്കിവിടെ ഉണ്ട് വ്യൂ, ഇവിടെ ഇറങ്ങി കുളിക്കാൻ പറ്റും. ഒരു പഴയ പാലം. അടിപൊളി. നമുക്ക് വണ്ടി ആ സൈഡിൽ വെച്ചിട്ട് അപ്പുറം പോയിട്ട് കുളിക്കാം. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്കിത് വഴി ഇറങ്ങാം. ഇതുവഴി ഞാനേ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ച. അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റും, പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. നല്ല ടീമായിട്ട് വന്നാൽ ഇതേപോലെ വൈകുന്നേരമൊക്കെ, ഇപ്പോൾ വൈകുന്നേരമാണ്, 4:30 മണിയായിട്ടുണ്ട്. അടിപൊളിയായിട്ട് കുളിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിട്ട് കോഴിയൊക്കെ ചുട്ട് പോവാം. കുഴപ്പമില്ല, മേലോട്ടൊക്കെ കാണാനുണ്ട് സ്ഥലം. ഇതിൻ്റെ ഒരു ബാക്കിയാണ് നേരത്തെ നമ്മൾ നാഗപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഇതിൻ്റെ ബാക്കി, അവിടെയാണ് നമ്മൾ നേരത്തെ പോയത്. ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്. പുഴയുടെ സത്യം പറഞ്ഞാൽ നല്ല പേടിക്കുന്നുണ്ട് പാറേൻ്റെ ഉള്ളിൽ നിന്നൊക്കെ. അടിപൊളിയാണ്, അടിപൊളി.
വെള്ളം കുറവാണ്. വെള്ളം കുറവായതുകൊണ്ടാണ് ഇപ്പോൾ കുളിക്കാൻ പറ്റുന്നത്. നല്ല വെള്ളമുള്ള സമയത്താണ് ഇതൊക്കെ മുങ്ങിയിട്ടുണ്ടാവും. ഇതൊരു ഒറ്റപ്പെട്ടൊരു ഏരിയയാണ്. ഇവിടെയൊക്കെ വീടൊക്കെ വളരെ കുറവാണ്. അപ്പുറത്തൊരു അവിടെ ഒരു വീട് കാണുന്നുണ്ട്, അതല്ലാതെ വേറെ വീടുകളൊന്നും അടുത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ നേരത്തെ പോയ നാഗപ്പുഴ പാറ, അവിടെ രണ്ട് സൈഡിലായിട്ടും കുറേ വീടുകളുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള വീടുകളൊന്നുമില്ല. സംഗതി കിടുവാണ്. കിടുവായിട്ട് വന്നിട്ട് ഇതുണ്ടോ, ടീംസായിട്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പോകുന്ന ഏരിയയാണ്. കടന്ന് ഇപ്പുറം വരാം. ഇപ്പുറം വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പച്ച വെള്ളം, നല്ല പച്ച നിറത്തിലുള്ള വെള്ളമാണ് ഈ സൈഡിൽ. കുളിക്കാറുണ്ട് കുറേ. മേലോട്ടൊക്കെ കുളിക്കാറിങ്ങനെ കാണുന്നുണ്ട്. മേലോട്ട് ഞാൻ നോക്കാം. കുളി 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 കുളിയുണ്ട് ഇവിടെ. വാവ്, ഇതൊരു അഡാറുണ്ട് കേട്ടോ. അഡാർ ഏരിയ ആണ്. വെള്ളച്ചാട്ടത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് നമ്മൾ നേരത്തെ ഇറങ്ങി വന്ന ആ കാടിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ഭാഗം. അതേപോലെ ഇവിടുന്ന് ഇതിൻ്റെ മേൽഭാഗത്തൂടെ ഇച്ചിരി ബാക്കിലൂടെ കാണാൻ പറ്റും. ആ കാട്ടിൻ്റെ ഉള്ളിലൂടെ കയറി പോകുമ്പോൾ അവിടെ ഹൈറ്റിലാണ് മറ്റൊരു വെള്ളച്ചാട്ടം ഉള്ളത്. അതിൻ്റെ ഈ ഒരു സൈഡിലോട്ട് പോകണമെങ്കിൽ ഇച്ചിരി റിസ്ക് ഉണ്ട്. പ്രത്യേകിച്ച് ഈ വൈകുന്നേരം ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് കയറാൻ പ്രയാസമുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തോട്ട് പോകാൻ പ്രശ്നമില്ല. ഇവിടുന്ന് ഏകദേശം ഒരു 300 മീറ്ററോളം ഉള്ളിലോട്ട്, കാടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പോകാൻ പറ്റും. അവിടുന്ന് ആ ഒരു ചെറിയ പാറ എടുക്കുന്ന വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് രണ്ടും കൂടെ ഇവിടെ വെച്ചാണ് ഈ ബാക്കിൽ, എൻ്റെ നേരെ ബാക്കിലുള്ള വെള്ളച്ചാട്ടവും ഈ ഇടതുവശത്ത് നിന്ന് വരുന്ന വെള്ളച്ചാട്ടവും തമ്മിൽ ഇവിടെയാണ് സംഗമിച്ചിട്ട് ഇതൊരു ചെറിയൊരു പുഴയായിട്ട് ഈ പാലം വഴി താഴോട്ട് പോകും. ഇതാണ് പിന്നീട് തൊട്ടിൽപ്പാലം കുറ്റ്യാടി പുഴയിലോട്ട് ചെന്ന് ചേരുന്നത്. മൂന്നാംകൈ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു വെള്ളം ചെന്നിട്ട് കുറ്റ്യാടി പുഴയിലോട്ട് സംഗമിക്കുന്നത്.